കളിയാ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ 18ാമത്തെ അധ്യായം. ഹരേ കൃഷ്ണ പ്രണാമം. അധ്യായം 18 എത്ര ശ്ലോകം എടുത്തു? 20 ശ്ലോകം എടുത്തു അല്ലെ? എന്നല്ലേ 19 വരെ എടുത്തു. 20ാമത്തെ തൊട്ട് എടുക്കണം. 20ാമത്തെ തൊട്ട് എടുക്കണം നമ്മൾ. ഇന്നലെ എന്താ നമ്മൾ കണ്ടത്? ഇന്നലെ എന്തൊക്കെയാ നമ്മൾ പറഞ്ഞത്? കർമ്മങ്ങളെ പറ്റി. ത്യാഗം എന്താണെന്ന് പറഞ്ഞു. പിന്നെ സന്യാസം എന്താണെന്നും പറഞ്ഞു അല്ലെ. ആദ്യം ഭഗവാൻ വിദ്വാൻമാരുടെ ബുദ്ധിമാന്മാരുടെ അഭിപ്രായം പറഞ്ഞു. അതിനുശേഷം ഭഗവാന്റെ അഭിപ്രായം എന്താണെന്ന് പറഞ്ഞു ഇല്ലേ? കർമ്മങ്ങൾ എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് പറഞ്ഞു. എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതും പറഞ്ഞു. എങ്ങനെയാണ് ചെയ്യേണ്ടത്? ആസക്തിയോ ഫലോദ്ദേശമോ ഇല്ലാതെ അനുഷ്ഠിക്കണം. ഇത് ചെയ്യണം. യജ്ഞവും ദാനവും തപസ്സൊക്കെ ചെയ്യേണ്ടതാണ്. കാരണം അത് മഹാത്മാക്കളെ പോലും ശുദ്ധീകരിക്കുന്നതാണെന്നും പറഞ്ഞു. പിന്നെന്താ പറഞ്ഞ? കർമ്മ നിർവഹണത്തിനുള്ള 5 കാരണങ്ങൾ എന്തൊക്കെയാണ്? ശരീരം, വ്യക്തി, ഇന്ദ്രിയങ്ങൾ, കാര്യങ്ങൾ, പിന്നെ ഭഗവാൻ. 5 കാര്യങ്ങളുണ്ട്, 5 ഘടകങ്ങളുണ്ട്. പിന്നെ അത് കൂടാതെ നമ്മൾ ത്യാഗം, 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ചും കണ്ടു അല്ലെ? 3 തരത്തിലുള്ള ത്യാഗത്തെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താ പറഞ്ഞ? അത്രയും പറഞ്ഞിട്ടുള്ളൂ അല്ലെ? പിന്നെ ഇനി പറയേണ്ടത് 3 ഗുണത്തിലുള്ള ജ്ഞാനം, പിന്നെ കർമ്മം കർത്താവ്. അതിനെ കുറിച്ചാണ് ഇനി പറയാനായിട്ട് പോകുന്നത്. അപ്പൊ നമുക്ക് ശ്ലോകത്തിലേക്ക് പോകാം. 20ാമത്തെ ശ്ലോകത്തിലായിരിക്കും വരുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞു ഭൗതിക പ്രകൃതിയുടെ 3 ഗുണങ്ങൾ അനുസരിച്ച് 3 വിധത്തിലുള്ള ജ്ഞാനം, കർമ്മം, കർത്താവ്, അതിനെ കുറിച്ചും കൂടി പറയാമെന്ന് പറയാണ്. ജ്ഞാനത്തെ കുറിച്ചും കർമ്മത്തെ കുറിച്ചും കർത്താവിനെ കുറിച്ചും പറയാമെന്ന് പറയാണ്. അതാണ് ഇനി പറയാൻ പോകുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ എന്താ പറയണത്? ശ്ലോകം 20. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവഭൂതേഷു യേനൈകം ഭാവമവ്യയമീക്ഷതേ അവിഭക്തം വിഭക്തേഷു തജ്ഞാനം വിദ്ധി സാത്വികം. അസംഖ്യം രൂപങ്ങളിൽ ഭിന്നമായി കാണപ്പെടുന്നെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം ഏതോ അതാണ് സ്വാത്വികമായതെന്ന് നീ മനസ്സിലാക്കണം. ഇപ്പൊ സ്വാത്വികമായിട്ടുള്ള ജ്ഞാനം എന്താണെന്നാണ് ഇവിടെ പറയുന്നത്. അസംഖ്യ രൂപങ്ങളിൽ ഭിന്നമായിട്ട് കാണപ്പെടുന്നെങ്കിലും, അപ്പൊ അസംഖ്യം രൂപങ്ങളില് ഭിന്നമായിട്ട് കാണപ്പെടുന്നുവെങ്കിലും എല്ലാ ജീവജാലങ്ങളിലും അവിഭക്തമായ ഒരേ ആധ്യാത്മിക പ്രകൃതിയെ കാണാൻ കഴിയുന്ന ജ്ഞാനം. എല്ലാ ജീവാത്മാക്കൾ പല രൂപത്തിൽ കണ്ടാലും എല്ലാ ജീവാത്മാക്കളിലും ഇരിക്കുന്ന ഭഗവാൻ ഒന്ന് തന്നെയാണ്. എല്ലാവരിലും നമ്മള് രൂപത്തിൽ വ്യത്യാസമുണ്ട്, പക്ഷെ എല്ലാ ജീവാത്മാക്കളിലും ആരുണ്ട്? ഭഗവാൻ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനമാണെന്ത്? സ്വാത്വികമായിട്ടുള്ള ജ്ഞാനം. അതായത് പല രൂപത്തിൽ നമ്മൾ കാണപ്പെടുന്നു, എല്ലാ ജീവാത്മാക്കളും പല രൂപത്തിൽ നമ്മൾ കാണപ്പെട്ടാലും എല്ലാ ജീവാത്മാക്കളിൽ ഇരിക്കുന്നത് ഒരേ ഒരു പരമാത്മാവ് തന്നെയാണെന്ന് മനസ്സിലാക്കുന്ന ജ്ഞാനം സ്വാത്വികമായതാണെന്ന് നമുക്ക് മനസ്സിലാക്കാം.
അടുത്തത് പൃഥക് തേന തു യജ്ഞാനം നാനാഭാവാൻ പൃഥക് തിഥാൻ വേത്തി സർവേഷു ഭൂതേഷു തജ്ഞാനം വിദ്ധി രാജസം. ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നെന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനം രാജസികം. ഈ നേരെ മറിച്ച് ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ്, ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാക്കളാണ് കുടികൊണ്ടിരിക്കുന്നത് എന്ന് തോന്നിക്കുന്ന ജ്ഞാനമാണെന്ത്? രാജസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. യത്തു കൃഷ്ണാവ ദേഹസ്മിൻ കാര്യേ സക്തമഹൈതുകം അദത്വാർത്ഥവദൽപം ച തത്തമാസമുദാഹൃതം. കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവ താല്പര്യം കൊള്ളുന്നത് തമോ ഗുണത്തിലുള്ള ജ്ഞാനമാണ്. എന്താ ഇവിടെ പറഞ്ഞത്? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും, കാരണമില്ലാതെ സത്യം മനസ്സിലാക്കാതെ സത്യത്തിന്റെ സത്യമായ ജ്ഞാനം നേടാതെ എല്ലാം അത് തന്നെയാണ്, എല്ലാം ഒന്ന് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവം താല്പര്യം കാണിക്കുന്നതാണ് എന്ത്? താമസികമായിട്ടുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പോ തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്താണ്? സത്യജ്ഞാനം. അതായത് ഞാൻ ശരീരമല്ല, ആത്മാവാണെന്ന് മനസ്സിലാക്കാത്തത്. അതായത് 3 തരത്തിൽ ഇപ്പൊ നമുക്ക് മനസ്സിലാക്കാം. ഇതില് ഒന്നെന്താ പറഞ്ഞത്? ഫസ്റ്റ് നമ്മൾ പറഞ്ഞു എല്ലാ ജീവാത്മാക്കളിലും അവിഭക്തമായ ഒരേ ഭൗതികാത്മിക പ്രകൃതിയാണ് കാണാൻ സാധിക്കുന്നതെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് സാത്വികമാണെന്ന് പറഞ്ഞു. ഇവിടെ രണ്ടാമത്തെ നമ്മൾ പറഞ്ഞു ഓരോ ശരീരത്തിലും വെവ്വേറെ തരത്തിലുള്ള ഓരോ ജീവാത്മാവ് കുടികൊള്ളുന്നു എന്ന് തോന്നിപ്പിക്കുന്ന ജ്ഞാനം രാജസികമാണെന്ന് പറഞ്ഞു. അതായത് ഭൗതിക ശരീരമാണ് ജീവാത്മാവ്. ദേഹനാശത്തോടെ അതിന്റെ ബോധം നഷ്ടമാകുമെന്ന് ചിന്തിക്കുക. അപ്പൊ ആത്മാവ് എന്ന് പറയുന്നത് ഭൗതിക ശരീരമാണ്, ജീവാത്മാവ് എന്ന് പറയുന്നത് ഭൗതിക ശരീരമാണ്. അപ്പൊ ദേഹം നശിക്കുമ്പോൾ ആ ബോധം നഷ്ടമാകുന്നു എന്ന് ചിന്തിക്കുന്നതാണ് എന്ത്? ഈ രാജസികമായിട്ടുള്ള ഇത് പറയുന്നത്. ഇനി മൂന്നാമത്തതോ? കാരണം കൂടാതെയും സത്യജ്ഞാനം നേടാതെയും എല്ലാം അത് തന്നെയാണെന്ന് കരുതി നിസാര കാര്യത്തിൽ അതീവം താല്പര്യം കാണിക്കുക. അപ്പൊ അതായത് നമ്മൾ എന്താണ്? നമ്മൾ ശരീരമാണ് എന്ന് ചിന്തിക്കുന്നതാണ് എന്ത്? തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ ശരീരമല്ല, ആത്മാവാണെന്ന് മനസ്സിലാക്കാതെ എല്ലാം അത് തന്നെയാണ്, എല്ലാം നമ്മൾ എന്ത് തന്നെയാണ്? ശരീരവും ആത്മാവും എല്ലാം ഒന്ന് തന്നെയാണെന്ന് കരുതുന്നതാണ് തമോ ഗുണത്തിലുള്ള ജ്ഞാനം എന്ന് പറയുന്നത്. ദേഹാതീതനായ ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികവും ഭൗതിക യുക്തിയിൽ നിന്നും ഊഹാപോഹങ്ങളിൽ നിന്ന് ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികവും ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്തിനും ഉതകുന്ന ജ്ഞാനം താമസവുമാണെന്ന് ചുരുക്കം. അപ്പൊ നമുക്ക് ഇതിന് മനസ്സിലാക്കുന്നത് ദേഹങ്ങൾക്ക് അതീതനായിട്ടുള്ള ജീവാത്മാവിനെ കുറിച്ചുള്ള ജ്ഞാനം സാത്വികമായിട്ടുള്ളത്, ഭൗതികതയിൽ നിന്നുള്ള ഊഹാപോഹങ്ങളിൽ ജനിക്കുന്ന സിദ്ധാന്തങ്ങൾ രാജസികം, ശരീരത്തിനും സംപ്രീതിക്കും സുരക്ഷിതത്തിനും ഉതകുന്ന ജ്ഞാനം, ശരീരത്തിന്റെ സംപ്രീതിക്കും സുരക്ഷിതത്വത്തിനും ഉതകുന്ന ജ്ഞാനമാണ് താമസിക. അതായത് നാം ശരീരമാണ് എന്ന് ചിന്തിക്കുന്നത് താമസികമായിട്ടുള്ള ജ്ഞാനം എന്ന് മനസ്സിലാക്കാനായിട്ട് സാധിക്കും നമുക്ക്. ഇനി അടുത്തത് സാത്വികമായ കർമ്മങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നിയതം സംഗരഹിതം രാഗദ്വേഷാദകൃതം അഫലപ്രപ്സുന കർമ്മ സാത്വികമുച്യതേ. അനാസക്തമായും രാഗദ്വേഷരഹിതമായും ഫലാസക്തി കൂടാതെയും നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികം. അനാസക്തമായിട്ട്, ആസക്തി ഇല്ലാതെ, രാഗദ്വേഷരഹിതനായിട്ട്, നമ്മളെ ഇഷ്ടാനിഷ്ടങ്ങളൊന്നും ഇല്ലാതെ, ഫലാസക്തി കൂടാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. നമുക്ക് ആസക്തി ഇല്ല, രാഗദ്വേഷരഹിതനാണ്, ഫലം ആഗ്രഹിക്കുന്നില്ല, ഫലത്തിലെ ആസക്തി ഇല്ലാതെ നിയന്ത്രിതമായ വിധത്തിൽ ചെയ്യുന്ന കർമ്മം സാത്വികമായിട്ടുള്ള കർമ്മം എന്ന് പറയാം.
യത്തു കാമേപ്സുനാ കർമ്മ സാഹങ്കാരേണ വാ പുനഃ ക്രിയത്തെ ബഹുലായാസം തദ്രാജ സമുദാഹൃതം. തന്റെ ആഗ്രഹം നിറവേറ്റാനായോ മിഥ്യാഹംഭാവം കൊണ്ടോ ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മം രാജസികമായിട്ടുള്ളത്. തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മിഥ്യാഹംഭാവം കൊണ്ട് ഏറെ പ്രയാസപ്പെട്ട് ചെയ്യുന്ന കർമ്മമാണ് എന്ത്? രാജസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അനുബന്ധം ക്ഷയം ഹിംസ മനപേക്ഷ്യാച്ച പൗരുഷം മോഹാദാരാഭ്യത്തെ കർമ്മ യത്തത്താസമുച്യത്തെ. തുടർന്നുണ്ടാവുന്ന കെട്ടുപാടുകളെയോ അന്യർക്കുണ്ടാവുന്ന നാശങ്ങളെയോ അവഗണിച്ച് ശാസ്ത്ര നിർദ്ദേശങ്ങൾക്കെതിരായിട്ട് വ്യാമോഹം മൂലം ചെയ്യപ്പെടുന്ന കർമ്മം താമസികം. അപ്പൊ തുടർന്നുണ്ടാകുന്ന കെട്ടുപാടുകളെ കുറിച്ച് ചിന്തിക്കുന്നില്ല, അന്യർക്കുണ്ടാകുന്ന നാശങ്ങളെ കുറിച്ചോ ക്ലേശങ്ങളെ കുറിച്ചോ ഒന്നും ചിന്തിക്കാതെ അതിനൊക്കെ അവഗണിച്ചുകൊണ്ട് ശാസ്ത്രങ്ങൾക്കെതിരായിട്ട് നമ്മുടെ വ്യാമോഹം മൂലം നമ്മൾ ചെയ്യുന്ന കർമ്മമാണെന്ത്? താമസികമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നത്. അപ്പൊ 3 തരത്തില് കർമ്മത്തെ കുറിച്ച് നമ്മൾ കണ്ടു. ഇനി ഏതാ പറയാനുള്ളത്? കർമ്മം പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു, ഇനി കർത്താവ്. മുക്തസംഗോനഹം വാദി ധൃത്യുത്സാഹാസമന്വിതഃ സിദ്ധ്യസിദ്ധോർ നിർവികാര കർത്താ സ്വാത്വിക ഉച്യത്തെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ചും സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടിയും ജയപരാജയങ്ങളിൽ അക്ഷോഭ്യനായും പ്രവർത്തിക്കുന്നവനാണ് സ്വാത്വികനായിട്ടുള്ള കർത്താവ്. അപ്പൊ എങ്ങനെ പറഞ്ഞ? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ഇല്ലാതെ സ്ഥിരനിശ്ചയത്തോടു കൂടി ഉത്സാഹത്തോടു കൂടി ജയത്തിലും പരാജയത്തിലും അക്ഷോഭ്യനായി പ്രവർത്തിക്കുന്നവനാണ് ആര്? സ്വാത്വികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. അതായത് ഒരു തരത്തിലും എങ്ങനെയില്ല വ്യക്തി ഒന്നിനോടും എന്താ പറയാ, എല്ലാത്തിനെയും സമഭാവനയോടെ കാണാം. എല്ലാത്തിനെയും, അതായത് മിഥ്യമായിട്ടുള്ള അഹങ്കാരമില്ല, പിന്നെ ത്രിഗുണങ്ങളുമായി ബന്ധപ്പെടുന്നില്ല, സ്ഥിരനിശ്ചയത്തോടെ ആയിരിക്കും, ഉത്സാഹിയായിരിക്കും, ജയവും പരാജയത്തിലും എന്നെല്ലാവുന്നില്ല, അക്ഷോഭ്യനാകുന്നില്ല. അങ്ങനെ പ്രവർത്തിക്കുന്ന വ്യക്തിയാണ് ആര്? സാത്വികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. അങ്ങനെയുള്ള വ്യക്തി ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള ഒരു വ്യക്തിയായിരിക്കും. ഇങ്ങനെയൊക്കെ വരുന്ന വ്യക്തി എങ്ങനെയായിരിക്കും? ത്രിഗുണങ്ങൾക്ക് അതീതനായിട്ടുള്ള, ത്രിഗുണങ്ങള് മറികടന്നൊരു വ്യക്തിയും ആയിരിക്കും ആ വ്യക്തി. രാഗി കർമ്മഫല പ്രേപ്സുർ ലുബ്ധോ ഹിംസാത്മകോ ശുചിഹി ഹർഷശോകാനിത കർത്ത രാജസ പരികീർത്തിതഃ. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തനും ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹമുള്ളവനും ലോഭിയും ഈർഷ്യാലുവും വിശുദ്ധിയില്ലാത്തവനും സുഖദുഃഖങ്ങളാൽ ബാധിതനുമായ കർത്താവാണ് രാജസികനായിട്ടുള്ള കർത്താവ്. അപ്പൊ എന്താ പറഞ്ഞത്? പ്രവൃത്തിയിലും അതിന്റെ ഫലത്തിൽ ആസക്തി, ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലത്തിലും ആസക്തനായിരിക്കുക, ആ ഫലങ്ങൾ അനുഭവിക്കാൻ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നു. ലോഭി, ഭൗതികമായ ആഗ്രഹങ്ങൾ ഉണ്ടാകും. ഈർഷ്യാലുവായിരിക്കും, വിശുദ്ധി ഇല്ലാത്തവനായിരിക്കും, സുഖദുഃഖങ്ങളാൽ ബാധിതനായിരിക്കും. എപ്പോഴും സുഖവും ദുഃഖവും അനുഭവിച്ചു കൊണ്ടിരിക്കുകയായിരിക്കും. കാരണം നമ്മൾ ഫലങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സുഖവും ദുഃഖവും വന്നുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ളവനാണ് ആര്? രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയുന്നത്. അപ്പൊ പ്രവൃത്തിയിലും അതിന്റെ ഫലത്തിലും ആസക്തനായിരിക്കും, ഫലം അനുഭവിക്കാനായിട്ട് ആഗ്രഹം ഉണ്ടായിരിക്കും, ലോഭിയായിരിക്കും, ഈർഷ്യാലുവായിരിക്കും, വിശുദ്ധിയില്ലാത്തവനായിരിക്കും, പിന്നെ സുഖദുഃഖങ്ങളെ കൊണ്ട് ബാധിതനായിരിക്കും. സുഖദുഃഖങ്ങള് ആയ വ്യക്തിയെ ബാധിക്കുന്നുണ്ടാകും. അങ്ങനെയുള്ള വ്യക്തിയാണ്, അങ്ങനെയുള്ള അതാണ് ഒരു രാജസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. അടുത്തത് താമസികനായിട്ടുള്ള കർത്താവ് എങ്ങനെയാണ്? അയുക്ത പ്രാകൃത സ്തബ്ധ ഷഠോ നൈഷ്കൃതികോലസ വിഷാദി ദീർഘസൂത്രീച്ച കർത്ത താമസമുച്യത്തെ. എപ്പോഴും ശാസ്ത്ര നിഷിദ്ധങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെടുന്നവനും ഭൗതികവാദിയും ദുർവാശിക്കാരനും ചതിയനും മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനും അലസനും ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നത് പോലുമായ ഒരാളെ താമസൻ എന്ന് പറയാം. അപ്പൊ എപ്പോഴും എന്താണ്? ശാസ്ത്ര നിഷിദ്ധമായ പ്രവർത്തികളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക, ശാസ്ത്രത്തില് പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കെതിരായിട്ട് പ്രവർത്തിക്കുക. ഭൗതികവാദിയായിരിക്കും, ദുർവാശിക്കാരനായിരിക്കും, ചതിയനായിരിക്കും, മറ്റുള്ളവരെ അപമാനിക്കുന്നതിൽ സമർത്ഥനായിരിക്കും, അലസനായിരിക്കും, ദുഃഖിതനും കർത്തവ്യം നീട്ടിവെച്ചുകൊണ്ടേയിരിക്കുന്നതിനായിട്ടുള്ള വ്യക്തി, ചെയ്യേണ്ട ജോലി ചെയ്യാതെ നാളേക്ക് നീട്ടിവെച്ചുകൊണ്ടിരിക്കുന്നതിനുമായിട്ടുള്ള ഒരു വ്യക്തി എങ്ങനെയായിരിക്കും? താമസികനായിട്ടുള്ള കർത്താവായിരിക്കും എന്ന് പറയാം. അപ്പോൾ 3 തരത്തിലുള്ള കർത്താവിനെ കുറിച്ചാണ് നമ്മളിപ്പോൾ ഇവിടെ കണ്ടത്. കർത്താവ് പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു, പിന്നെ വേറൊരെണ്ണം കൂടി പറഞ്ഞല്ലോ. ഏതാണ് പറഞ്ഞ? കർത്താവും ജ്ഞാനവും ജ്ഞാനം കർമ്മം അല്ലെ?
3 കാര്യങ്ങൾ പറഞ്ഞു. ഇനി അടുത്തത് ഇനി എന്താ ഭഗവാൻ പറയുന്നത്? ബുദ്ധിർ ഭേദം ധൃതേ ചൈവ ഗുണതാ ത്രിവിധം ശൃണു പ്രോച്യമാനാമവിശേഷേണ പൃഥക് തേനാ ധനഞ്ജയ. ഹേ ധനഞ്ജയ, ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ അനുസരിച്ച് പലതരത്തിലുള്ള ദൃഢനിശ്ചയങ്ങളും അറിവുകളുമുണ്ട്. ഇനി അവയെക്കുറിച്ച് പറഞ്ഞു തരാം. ഇനി ഭഗവാൻ പറയാണ് ഈ ത്രിഗുണങ്ങൾ അനുസരിച്ച് ഇപ്പൊ നമ്മൾ ജ്ഞാനം പറഞ്ഞു, കർമ്മം പറഞ്ഞു, കർത്താവ് പറഞ്ഞു. ഇനി ദൃഢനിശ്ചയം, അറിവ്, ഇതൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിൽ വരുന്നുണ്ട്? ഈ ത്രിഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ വരുന്നുണ്ട്. ഇനി അതിനെക്കുറിച്ച് പറഞ്ഞു തരാം. അത് കേട്ടുകൊള്ളാനാണ് പറയുന്നത്. പ്രവൃത്തിയും ച നിവർത്തിയും ച കാര്യകാര്യോഭയേ ബന്ധം മോക്ഷം ചെയ്യാവേത്തി ബുദ്ധി സാ പാർത്ഥ സാത്വികി. കുന്തിപുത്ര, ചെയ്യേണ്ടതും ചെയ്തുകൂടാത്തതും എന്ത്, ഭയപ്പെടേണ്ടാത്തതും എന്ത്, ബന്ധത്തിനും മോക്ഷത്തിനും കാരണമാകുന്നത് എന്ത്, ഇതെല്ലാം അറിയാവുന്നതാണ് സ്വാത്വികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയുന്നത് ചെയ്യേണ്ടത് എന്താണ്, ചെയ്യാൻ പാടില്ലാത്തത് എന്താണ്, ഭയപ്പെടേണ്ടത് എന്താണ്, പെടാണ്ടാത്തത് എന്താണ്, ബന്ധത്തിന് കാരണമാകുന്നത് എന്തെല്ലാം, മോക്ഷത്തിന് കാരണമാകുന്നത് എന്തെല്ലാം, ഇതെല്ലാം അറിയാവുന്ന ബുദ്ധി സ്വാത്വികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. യയാ ധർമ്മമധർമ്മം ച കാര്യമേവ ച അയഥാവത് പ്രജാനാതി ബുദ്ധി സാ പാർത്ഥ രാജസി. പാർത്ഥ, ധർമ്മം എന്ത്, അധർമ്മം എന്ത്, ചെയ്യേണ്ടതെന്ത്, ചെയ്യരുതാത്തതെന്ത് എന്ന് വേർതിരിച്ചറിയാനാവാത്ത ബുദ്ധിയാണെന്ത്, രാജസികമായിട്ടുള്ള ബുദ്ധി. അപ്പൊ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതും ധർമ്മം അധർമ്മം ഇതൊന്നും വേർതിരിച്ചറിയാൻ സാധിച്ചില്ലെങ്കിൽ അത് രാജസികമായിട്ടുള്ള ബുദ്ധിയാണ്. അധർമ്മം ധർമ്മം ഇതിയ മന്യത്തെ തമസാവൃത സർവാർത്ഥാൻ വിപരീതാംശ ബുദ്ധി സാ പാർത്ഥ താമസി. ഹേ പാർത്ഥ, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെയും സ്വാധീനതയിൽ അധർമ്മത്തെ ധർമ്മമായും ധർമ്മത്തെ അധർമ്മമായും കരുതി സദാ തെറ്റായ വഴിക്ക് പ്രവർത്തിക്കുന്ന ബുദ്ധി താമസികമായിട്ടുള്ളത്. അപ്പോൾ അന്ധകാരത്തിന്റെ സ്വാധീനതയില്, വ്യാമോഹത്തിന്റെയും അന്ധകാരത്തിന്റെ സ്വാധീനതയില് അധർമ്മത്തെ ധർമ്മമായിട്ട് കരുതുന്നു, ധർമ്മത്തെ അധർമ്മമായിട്ടും കരുതുന്നു. അപ്പോൾ കാരണം സ്വാഭാവികമായിട്ട് എന്താണ്, നമ്മൾ ധർമ്മത്തെ അധർമ്മമായിട്ട് കരുതുക, ധർമ്മത്തെ അധർമ്മമായിട്ട് കരുതുക, അധർമ്മത്തെ ധർമ്മമായിട്ട് കരുതുക എന്ന് പറഞ്ഞാല് ഒട്ടും ഒരു പ്രവൃത്തിയും എങ്ങനെയായിരിക്കില്ല ചെയ്യുന്നത്, ശരിയായ ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കില്ല. ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കരുതുന്നവർക്ക് അങ്ങനെ തെറ്റായ വഴിക്ക് നയിക്കുന്ന ബുദ്ധിയാണ് എന്ത്, താമസികമായിട്ടുള്ള ബുദ്ധി. അജ്ഞാനികൾക്കാണ് ഇത് സംഭവിക്കുന്നത്. ആ ശാസ്ത്രത്തെക്കുറിച്ചും ഗ്രന്ഥങ്ങളെ കുറിച്ചും അറിയാത്തത് കൊണ്ട് എപ്പോഴും അവര് ധർമ്മത്തെ അധർമ്മമായിട്ടും അധർമ്മത്തെ ധർമ്മമായിട്ടും കാണുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും എപ്പോഴും എങ്ങനെയായിരിക്കും ചെയ്യുന്ന പ്രവർത്തികള്, തെറ്റായ രീതിയിലുള്ള പ്രവർത്തികളായിരിക്കും ചെയ്തു പോകുന്നത്. താമസികമായിട്ടുള്ള ബുദ്ധി എന്ന് പറയാം. ഇനി നിശ്ചയം, 3 തരത്തിലുള്ള നിശ്ചയത്തെ കുറിച്ച് പറയാണ്. ധൃത്യാധാരയതേ മന പ്രാണേന്ദ്രിയ ക്രിയ യോഗേന വ്യഭിചാരിണ്യ ധൃതി സാ പാർത്ഥ സാത്വികി. ഹേ പാർത്ഥ, യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമായ നിശ്ചയം സ്വാത്വികമാണ്. ഇവിടെ യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയിട്ടുള്ളതും ദൃഢമായിട്ടുള്ളതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതെന്താണ്, ആ ദൃഢനിശ്ചയം സ്വാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയമാണ്. യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായിട്ടുള്ളതും മനസ്സിന്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ ഇതിനൊക്കെ നമുക്ക് നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് സ്വാത്വികമായിട്ടുള്ള നിശ്ചയമാണ്, ദൃഢനിശ്ചയമാണ്. പരമജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് യോഗം. പരമജ്ഞാനത്തിനുള്ള ഒരു മാർഗമാണ് എന്ത്, യോഗം. യോഗം എന്ന് പറഞ്ഞാല് ഭഗവാനുമായിട്ട് ബന്ധിപ്പിക്കുക. അവ്യഭിചാരിണ്യ എന്ന വാക്കിവിടെ സാരവത്താണ്. കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റു പ്രവർത്തികൾക്ക് ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്ന് അത് സൂചിപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിക്കഴിഞ്ഞാല്, കാരണം എന്താണ്, കൃഷ്ണാവബോധത്തിൽ മുഴുകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ എല്ലാ രീതിയിലും ഭഗവാനെ മാത്രം ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താം. എന്ത് പ്രവർത്തിക്കുമ്പോഴും ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നു. അങ്ങനെ ഉള്ള ചെയ്യുന്നവർക്ക് എന്താണ്, മറ്റു പ്രവർത്തികൾ ഒരിക്കലും അതിൽ നിന്ന് വ്യതിചലിപ്പിക്കില്ലെന്നത് സൂചിപ്പിക്കുന്നു. അപ്പൊ കൃഷ്ണാവബോധത്തിൽ മുഴുകിയിട്ടുള്ളവരെ വേറെ മറ്റുള്ള പ്രവർത്തികളൊന്നും ഒരിക്കലും അവരതിൽ നിന്നും മാറ്റുന്നില്ല എന്നത് സൂചിപ്പിക്കുന്നതാണ്. യയാ തു ധർമ്മകാമാർത്ഥാൻ ധൃത്യാ ധാരയതേർജുന പ്രസംഗേന ഫലാകാംക്ഷി
ധൃതി സാ പാർത്ഥ രാജസി. അല്ലയോ അർജുന, ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യൻ ധർമ്മം, അർത്ഥ, കാമം എന്നിവയെ സ്വീകരിക്കുന്നത്, അവയിലുള്ള ആസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, ആ നിശ്ചയം രാജസികമാണ്. അപ്പോ ഏതൊരു നിശ്ചയം കൊണ്ടാണ് ഒരു മനുഷ്യൻ ധർമ്മത്തെയും അർത്ഥത്തെയും കാമത്തെയും സ്വീകരിക്കുന്നത്, അതിൽ ആസക്തനായിക്കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, അതാണ് എന്ത് രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് പറയുന്നത്. അപ്പോൾ രാജസികമായിട്ടുള്ള നിശ്ചയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങളാണ് ഉണ്ടാകുന്നത്. രജോഗുണം എപ്പോഴും എന്താണ് ആഗ്രഹത്തിനാണ്. അപ്പൊ ഏതൊരു നിശ്ചയം കൊണ്ടാണോ മനുഷ്യ ധർമ്മം, അർത്ഥം, കാമം ഇതിനെ സ്വീകരിക്കുന്നത്, അതിലുള്ള അത്യാസക്തി കൊണ്ട് ഫലകാംക്ഷിയായി തീരുന്നത്, അതാണ് എന്ത് രാജസികമായ നിശ്ചയം എന്ന് പറയുന്നത്. യയാ സ്വപ്നം ഭയം ശോകം വിഷാദം മദമേവ ച നാവിമുഞ്ചതി ദുർമേധ ധൃതി സാ പാർത്ഥ താമസി. അല്ലയോ കുന്തിപുത്ര, സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ്. അപ്പോൾ ഇവിടെ എന്താ പറഞ്ഞത്? സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം എന്നിവയ്ക്ക് അതീതമല്ലാത്ത, ഇവയ്ക്കൊന്നും അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയമാണ് എന്ത് തമോ ഗുണത്തിലുള്ളത്. അതായത് നമ്മളെന്താ പറഞ്ഞ സാത്വികമായിട്ടുള്ള തമോ ഗുണത്തിലുള്ളത് സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, മതം ഇവയ്ക്ക് അതീതമല്ലാത്ത, ഇവയ്ക്കൊന്നും അതീതമല്ലാതെ ബുദ്ധിശൂന്യമായ നിശ്ചയമാണ് എന്ത് തമോ ഗുണത്തിലുള്ളത്. അതായത് നമ്മൾ എന്ത് പറയാ, സ്വാത്വിക സ്വഭാവത്തിലുള്ള ഒരു വ്യക്തി സ്വപ്നം കാണില്ല എന്ന് നമ്മൾ ഒരിക്കലും ചിന്തിക്കരുത്. ഇവിടെ സ്വപ്നം എന്ന വാക്ക് സൂചിപ്പിക്കുന്നത് ആവശ്യത്തിലധികം ഉറക്കത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ സ്വഭാവം താമസികമായിക്കോട്ടെ, രാജസികമായിക്കോട്ടെ, സ്വാത്വികമായിക്കോട്ടെ, എല്ലാവരും എന്ത് കാണുന്നുണ്ട്? സ്വപ്നം കാണുന്നുണ്ട്. അപ്പൊ സ്വപ്നം കാണുന്നത് സ്വാഭാവികമായിട്ട് തന്നെയാണ്. പക്ഷേ ഇത് പറഞ്ഞത് സ്വപ്നത്തില് ആവശ്യത്തിൽ ഉറങ്ങുകയോ ഭൗതിക ഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തില് അതീശ അവകാശം സ്ഥാപിക്കുമെന്ന് സ്വപ്നം കണ്ട് അതിനു വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയോ ചെയ്യുന്നതാണ് എന്ത് ഇത്തരത്തിലുള്ള ബുദ്ധി എന്ന് പറയുന്നത്. അതായത് നമ്മളത് ഇത് മുഴുവനും കൈവശപ്പെടുത്താനായിട്ട് നമ്മളത് നമ്മുടെ അധീനതയിലാക്കാൻ വേണ്ടിയിട്ട് പ്രവർത്തിക്കുക. അത്തരത്തിലുള്ള ബുദ്ധിയാണ് എന്ത് താമസികമായിട്ടുള്ളത് എന്ന് പറയുന്നത്. ബുദ്ധി ശൂന്യമായ നിശ്ചയം തമോ ഗുണത്തിലുള്ളതാണ് പറയുന്നത്. അതാണ് അപ്പൊ നമ്മള് ഇത് സ്വപ്നത്തിലൂടെ വിചാരിക്കുകയാണ്, ആ സ്വപ്നം കണ്ട പോലെ നമ്മൾ എല്ലാതും നമ്മുടെ അധീനതയിലാക്കാനായിട്ട് ശ്രമിക്കുന്നതാണ്. അങ്ങനെയുള്ള നിശ്ചയമാണ് സമോ ഗുണത്തിലുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. അതായത് ഇല്ലാത്തൊരു കാര്യം ചെയ്യാൻ ശ്രമിക്കുകയാണ്, നമുക്ക് പറ്റാത്തൊരു കാര്യം. ആവശ്യത്തിലേറെ ഉറങ്ങുകയോ ഭൗതിക സുഖഭോഗങ്ങളിൽ അഭിമാനം കൊള്ളുകയോ ഈ ലോകത്തിന്റെ അതീശാവകാശം സ്ഥാപിക്കാമെന്ന് കിനാവ് കണ്ട് അതിനു വേണ്ടി മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ പ്രവർത്തിപ്പിക്കുകയോ ചെയ്യുന്നവരുടെ ബുദ്ധി ധൃതിയാണ് എന്ത് താമസികമായിട്ടുള്ളതെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും. സുഖം തീതാനി ത്രിവിധം ശൃണു മേ ഭരതർഷഭ അഭ്യാസത് രമതേ യത്ര ദുഃഖാന്തം ച നിഗച്ഛതി. ഹേ ഭാരതർഷഭ, ഭക്തനായ ജീവാത്മാവ് ആസ്വദിക്കുകയും ആ ആസ്വാദനത്തിലൂടെ ചിലപ്പോൾ സകല ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടുകയും ചെയ്യുന്ന സുഖത്തെ പറ്റി ഇനി പറയാം. ഇത് 3 വിധത്തിലുണ്ട്. ഇനി 3 വിധത്തിലുള്ള സുഖത്തെ പറ്റിയാണ് ഇനി പറയുന്നത്. യത്തദഗ്രവിഷമിവ പരിണാമേ മൃദോപമം തത്സുഖം സാത്വികം പ്രോക്തം ആത്മബുദ്ധി പ്രസാദജം. ആദ്യത്തിൽ വിഷം പോലെ തോന്നിക്കുന്നതും അന്ത്യത്തിൽ അമൃത തുല്യവും ആത്മസാക്ഷാത്കാരത്തിനുണർത്തുമായ സുഖം സ്വാത്വികം. അപ്പൊ ആദ്യം സ്വാത്വികമായ സുഖം എങ്ങനെയാണ്? ആദ്യം നമുക്കത് എങ്ങനെ തോന്നും? വിഷം പോലെ തോന്നിക്കും. പിന്നെ നമുക്കത് അമൃത തുല്യമായിട്ട് മാറും. അത്തരത്തിലുള്ള സുഖമാണെന്ത് സ്വാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അപ്പൊ ആദ്യം നമുക്കത് വിഷം പോലെ തോന്നും, പിന്നെ നമുക്കത് അമൃതമായിട്ട് തോന്നുന്നത് സ്വാത്വികമായിട്ടുള്ള സുഖം എന്ന് പറയാനായിട്ട് സാധിക്കും. അതായത് ഇപ്പൊ നമ്മള് നാമജപമൊക്കെ നമുക്ക് ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇഷ്ടക്കേടാണ്, മടിയാണ്. അപ്പൊ നമുക്കതൊരു ബുദ്ധിമുട്ട് തോന്നും. പിന്നെ അത് ചെയ്ത് വരുമ്പോൾ നമുക്ക് അതിനോട് രുചി വരും. അപ്പൊ അത് സ്വാത്വികമായിട്ടുള്ള സുഖം എന്ന് നമുക്ക് പറയാനായിട്ട്, അത്തരത്തിലുള്ള സുഖത്തെ സ്വാത്വികം എന്ന് പറയാം. ആത്മസാക്ഷാത്കാരത്തിനായുള്ള യജ്ഞത്തിൽ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കാനും മനസ്സിനെ ആത്മാവിൽ കേന്ദ്രീകരിക്കാനുമായി പല നിയമനിബന്ധനകൾക്ക് വഴങ്ങേണ്ടതുണ്ട്. കർശനങ്ങളാണിതെല്ലാം. വിഷം പോലെ കൈപ്പേറിയതാണ്. അവയെ വേണ്ടും വിധം അനുഷ്ഠിച്ചാലാകട്ടെ അതീന്ദ്രിയ അവസ്ഥയിലെത്താം. ജീവിതത്തിലെ അമൃതാസ്വാദനം അന്ന് ആരംഭിക്കുക. ഇപ്പൊ നമുക്കറിയാം, നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അല്ലെ, എന്താണ് പറഞ്ഞത്? ആത്മസാക്ഷാത്കാരത്തിനുള്ള യജ്ഞം അത് നേടാൻ വേണ്ടി, ആത്മസാക്ഷാത്കാരം നേടാൻ വേണ്ടിയിട്ട് നമുക്ക് കുറെ ഇപ്പൊ യമനിയമങ്ങളൊക്കെ
നമുക്ക് പാലിക്കേണ്ടതായിട്ട് വരും. അപ്പൊ നമ്മൾ ഇതൊക്കെ പാലിക്കാനായിട്ട് രാവിലെ നേരത്തെ എഴുന്നേൽക്കുന്നു, നാമം ജപിക്കുന്നു, ആരതി കാണുന്നു, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ ആദ്യം നമുക്കതൊക്കെ എങ്ങനെയാണ് വിഷം പോലെ കൈപ്പേറിയതാണ്. പക്ഷെ നമ്മൾ വേണ്ട വിധത്തിൽ ചെയ്ത് പോകുമ്പോൾ നമുക്ക് അതിൽ എന്ത് ആസ്വദിക്കാൻ സാധിക്കും? അമൃത് ആസ്വദിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് ഇന്ദ്രിയാവസ്ഥയിൽ എത്താനായിട്ട് നമുക്ക് സാധിക്കാം. ആദ്യം വിഷം പോലെ തോന്നും, പിന്നെ നമുക്കത് അമൃത് പോലെ തോന്നുന്നത്. അതാണ് സാത്വികം. വിഷയേന്ദ്രിയ സംയോഗാത് യത്തദഗ്രേ മൃദോപമം പരിണാമേ വിഷമിവ തത്സുഖം രാജസം സ്മൃതം. ഇന്ദ്രിയങ്ങൾ വിഷയങ്ങളോട് ചേരുമ്പോൾ ഉളവാകുന്ന സുഖം തുടക്കത്തിൽ അമൃത തുല്യമെങ്കിലും ഒടുവിൽ വിഷപ്രായമാവും. അത് രാജസിക. അപ്പൊ ആദ്യം നമ്മൾ പറഞ്ഞു വിഷം പോലെ തോന്നിട്ട് പിന്നെ അത് അമൃത തുല്യമായി കഴിഞ്ഞത് സാത്വികം. ഇവിടെ നേരെ മറിച്ച് ആദ്യം അമൃത് പോലെ തോന്നി പിന്നെ വിഷം പോലെ തോന്നുന്നതാണ് രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. ആദ്യം നമുക്ക് എന്ത് തോന്നും? അമൃതായിട്ട് തോന്നും. പിന്നെ നമുക്കത് വിഷമായിട്ട് തോന്നുന്നതാണ് എന്ത്? രാജസികമായിട്ടുള്ള സുഖം എന്ന് പറയുന്നത്. അതായത് ഒരു യുവാവ് യുവതിയൊക്കെ കണ്ടുമുട്ടുമ്പോൾ ആദ്യം യുവതിയെ കാണും, അപ്പൊ നമുക്ക് എന്താണ് അതില് സന്തോഷം തോന്നും. പിന്നെ നമുക്ക് എന്തായിരിക്കും? ചിലപ്പോ പ്രയാസങ്ങൾ ഉണ്ടാവും, തല്ലുപിടുത്തം ഉണ്ടാവും. അപ്പൊ ആ സുഖം എന്തായിട്ട് മാറും? ദുഃഖമായിട്ട് മാറും. അതാണ് എന്ത്? രാജസികമായിട്ടുള്ള സുഖം എന്ന് നമുക്ക് ഉദാഹരണം പറഞ്ഞാല് മനസ്സിലാക്കാം. പറയുന്നത് തന്നെ ഒരു യുവാവും യുവതിയും തമ്മിൽ കണ്ടുമുട്ടുന്നു. ആരംഭത്തിൽ ഇതെല്ലാം ഇന്ദ്രിയങ്ങൾക്ക് വളരെ സന്തോഷകരമായിട്ട് തോന്നും. കുറച്ചു കാലത്തിന് ശേഷമാകട്ടെ ആ സുഖം വിഷതുല്യമായി തീരുകയും അവർ തമ്മിൽ പിരിയും, അല്ലെങ്കിൽ വിവാഹമോചനം നടത്തും. പിന്നെ ദുഃഖമായി, വിലാപമായി. അത്തരം സുഖമാണ് രജോ ഗുണത്തിലുള്ള സുഖം എന്ന് പറയുന്നത് എപ്പോഴും. മൂന്നാമത്തത് യദഗ്രേചാനുബന്ധേച്ച സുഖം മോഹാനമാത്മനഃ നിദ്രാലസ്യ പ്രമാദോർത്ഥം തത്തമാസമുദാഹൃതം. ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധവും ആദ്യം മുതൽ അവസാനം വരെ വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവയിൽ നിന്നുണ്ടാകുന്ന സുഖമാണെന്ത്? താമസിക സുഖം. അപ്പൊ മൂന്നാമത്തത് താമസികമായിട്ടുള്ളത് എങ്ങനെ പറയുന്നത്? ആത്മദർശനത്തെ സംബന്ധിച്ചിടത്തോളം അന്ധമായിട്ടുള്ളതും ആദ്യം മുതൽ അവസാനം വരെ എങ്ങനെ തന്നെയായിരിക്കും? വ്യാമോഹഭരിതവും നിദ്ര, ആലസ്യം, പ്രമാദം എന്നിവ നിന്നുണ്ടാകുന്നതുമായിട്ടുള്ള സുഖം താമസികമായിട്ടുള്ളതാണെന്ന് പറയാം. അപ്പൊ അതായത് ഒരിക്കലും എന്തുണ്ടാവുന്നില്ല? ആദ്യം അല്ലെങ്കിൽ തുടക്കത്തിലാകട്ടെ അന്ത്യത്തിലാകട്ടെ എന്ത് ലഭിക്കുന്നില്ല? സുഖം ഉണ്ടാകുന്നില്ല. രാജസിക സ്വഭാവികൾക്ക് ക്ഷണികമായൊരു സുഖം ലഭിക്കും, അവസാനത്തിൽ ദുഃഖം വരും. താമസിക സ്വഭാവികൾക്ക് അപ്പൊ ഇവിടെ ആദ്യമായാലും അവസാനമായാലും ദുഃഖം മാത്രമേ അനുഭവിക്കുന്നുള്ളൂ. അതാണ് എന്ത്? താമസികമായിട്ടുള്ളത് പറയുന്നത്. ഒരെണ്ണം കൂടി എടുത്തിട്ട് നിർത്താം. നാതദസ്തി പൃഥിവ്യാം വാ ദിവി ദേവേഷു വാ പുനഃ സ്വത്വം പ്രകൃതിജൈർമുക്തം യഥേഭിസ്യാത്രിഭിർഗുണൈഃ. ഈ ഭൂമിയിലോ ഉപരിഗ്രഹ വ്യൂഹങ്ങളിൽ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായ ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല. അപ്പൊ ഈ ഭൂമിയിലായാലും ഉപരിഗ്രഹങ്ങളിലോ ദേവന്മാർക്കിടയിലോ പ്രകൃതിജങ്ങളായിട്ടുള്ള ഈ 3 ഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവാത്മാവിൽ ഈ ഭൗതിക പ്രകൃതിയിൽ എവിടെയായാലും ഈ ഭൗതിക പ്രപഞ്ചത്തില് 14 ലോകങ്ങളിലും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് മുക്തനായിട്ട് യാതൊരു ജീവനുമില്ല എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരൂപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ഗുരുദേവ് കി ജയ്. നിത്തായ് ഗൗരപ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻ ആൻസർ ഇതിൽ വന്നിട്ടുണ്ടോ? ഇന്നലെ തന്നിരുന്നു. അല്ല, ഞാൻ ചോദിച്ചത് ഇന്നലെ നമ്മള് 3 തരത്തിലുള്ള കർമ്മം പറഞ്ഞു, ജ്ഞാനം പറഞ്ഞു. ഇനി 3 ഗുണത്തിലുള്ള ജ്ഞാനത്തെ പറ്റിയാണ് ഡിസ്കസ് ചെയ്യുന്നത്. ജ്ഞാനം ഗുണത്തിലുള്ള ജ്ഞാനം പറയാനുണ്ട്. ജ്ഞാനം, കർമ്മം, ബുദ്ധി,
കർത്താവ്. അപ്പൊ അതെ, ഇന്നൊക്കെ ഇന്ന് തന്നെ എടുത്തിട്ടുള്ളത്. 3 ഗുണത്തിലുള്ള ജ്ഞാനം എന്താണ് പറഞ്ഞത്? സ്വാധികം എല്ലാ ജീവാത്മാക്കളിലും ഒരിക്കലും നശിക്കാത്ത ഒന്നിനെ അതായത് കാണുന്ന സാത്വികമായിട്ടുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിൽ പറയാം. ഞാൻ ശരീരമല്ല ആത്മാവാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ സാത്വികമായിട്ടുള്ളത്. താമസികമായിട്ടുള്ളത് നാം ആത്മാവല്ല ശരീരമാണെന്ന് വിചാരിച്ചാല് ആത്മാവായിട്ടുള്ളത്. രണ്ടും ഒന്നാണെന്ന് ചിന്തിക്കുന്നത് രാജസികം. പിന്നെ ഏതാണ് പറഞ്ഞത്? 3 ഗുണത്തിലുള്ള കർമ്മം. ഫലത്തിൽ ആസക്തി ഇല്ലാതെ ചെയ്യുന്നത് സ്വാധിക കർമ്മം. പിന്നെ ആഗ്രഹിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാല് രാജസികം. തന്റെ ആഗ്രഹം നിറവേറ്റാൻ വേണ്ടി ചെയ്യുന്നത് ശാസ്ത്രങ്ങൾക്കെതിരായിട്ട് ചെയ്യുന്നത് താമസികം. ബുദ്ധിമുട്ടുകളൊന്നും മനസ്സിലാക്കാതെ ചെയ്തു കഴിഞ്ഞാല് താമസികം. പിന്നെ അത് കർത്താവ്. 3 തരത്തിലുള്ള കർത്താവ്. ത്രിഗുണങ്ങളുമായിട്ട് ബന്ധപ്പെടാതെ മിഥ്യാഹങ്കാരം ത്യജിച്ച് സ്ഥിരനിശ്ചയത്തോടും ഉത്സാഹത്തോടു കൂടി ജയപരാജയങ്ങള് അക്ഷോഭ്യനായിട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാല് സാത്വികനായിട്ടുള്ള കർത്താവ്. പ്രവൃത്തിയിലും അതിന്റെ ഫലങ്ങളിലും ആസക്തി ഉണ്ടായി കഴിഞ്ഞാല് രാജസികമായിട്ടുള്ള ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് രാജസികനായിട്ടുള്ളത്. പിന്നെ താമസികനായിട്ടുള്ളതെന്ന് വെച്ചാല് എപ്പോഴും ശാസ്ത്രങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ളതിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പിന്നെ ദുർവാശിക്കാരനും ശരീരം മറ്റുള്ളവരെ അപമാനിക്കലും സമർത്ഥനം ഒക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അയാള് താമസികനായിട്ടുള്ള കർത്താവ് എന്ന് പറയാം. 3 ഗുണത്തിലുള്ള ബുദ്ധി തിരിച്ചറിയുന്നത് സ്വാധിക ബുദ്ധി. സാത്വികമായിട്ടുള്ളത് എല്ലാം തിരിച്ചറിയുന്നത്, ചെയ്യേണ്ടത് എന്താണ് ചെയ്യാൻ പാടില്ലാത്ത എന്താണെന്ന് മനസ്സിലാക്കുന്നത്. ഇനി തിരിച്ചറിയാൻ സാധിക്കാത്തത് രാജസികമായിട്ടുള്ളത്. പിന്നെ ധർമ്മത്തെ അധർമ്മമായും അധർമ്മത്തെ ധർമ്മമായിട്ടും താമസികമായിട്ടുള്ള താമസികം. ഇനി 3 അവ്യഭിചാരീണ എന്ന പദം കൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? കൃഷ്ണാവബോധത്തിൽ മുഴുകിയവരെ മറ്റ് പ്രവർത്തികൾ കൊണ്ടിട്ട് അവരെ മാറ്റാൻ സാധിക്കില്ല. ഒരിക്കലും വ്യതിചലിച്ചു പോകില്ല അവര്. കൃഷ്ണാവബോധത്തില് ഉറച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും വേറെ എന്ത് വന്നാലും അവരതിൽ നിന്നും വ്യതിചലിക്കില്ല. അതാണ് ഉദ്ദേശിക്കുന്നത്. 3 ഗുണത്തിലുള്ള നിശ്ചയം. നിശ്ചയം 3 ഗുണത്തിലുള്ളത് എന്താ പറഞ്ഞത്? മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയുടെ പ്രവർത്തനത്തെ നിയന്ത്രിക്കുന്നതുമാണ് സാത്വികം. സാത്വികമായിട്ടുള്ളത് ഏതാണ്? സാത്വികമായ നിശ്ചയം എന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗാനുഷ്ഠാനത്താൽ നിലനിർത്തിയതും ദൃഢമായിട്ടുള്ളതും മനസ്സ്, പ്രാണൻ, ഇന്ദ്രിയങ്ങൾ എന്നിവയെ നിയന്ത്രിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇത് സാത്വികമായിട്ടുള്ള ദൃഢനിശ്ചയം. പിന്നെ രാജസികം എന്ന് പറയുമ്പോഴെന്താണ്? ധർമ്മം, അർത്ഥ, കാമം, അതായത് ഭൗതികമായ ആഗ്രഹങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ട് ചെയ്യുന്ന ദൃഢനിശ്ചയം. അതിനു വേണ്ടിയിട്ട് ചെയ്യുകയാണെങ്കിൽ അത് രാജസികം. താമസികം എന്ന് പറഞ്ഞാല് എന്താ പറഞ്ഞത്? നമ്മള് സ്വപ്നം, ഭയം, വ്യസനം, വിഷാദം, ഉറക്കം ഇവയ്ക്ക് അതീതമല്ലാത്ത ബുദ്ധിശൂന്യമായിട്ടുള്ള നിശ്ചയം. അതായത് നമ്മൾ ഈ ലോകത്തിനെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് വിചാരിച്ചിട്ട് പ്രവർത്തിക്കുക. അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ് എന്ത്? താമസികമായിട്ടുള്ള ദൃഢനിശ്ചയം എന്ന് പറയുന്നത്. 3 ഗുണത്തിലുള്ള സുഖം. ആദ്യം വിഷം പോലെ തോന്നി, പിന്നെ അമൃത തുല്യമായി കഴിഞ്ഞാല് സാത്വികം. രാജസികം. 3-മത്തത് ആദ്യം മുതൽ അവസാനം വരെ അങ്ങനെ തന്നെയായിരിക്കും. സുഖമില്ലാത്തത്, ദുഃഖം മാത്രം അനുഭവപ്പെടുന്നത് താമസികം. 3 ഗുണത്തിലുള്ള സുഖം. അത്രയല്ലേ എടുത്തിട്ടുള്ളൂ നമ്മള്?